അല്ല നിങ്ങളുടെ വീട്ടിൽ ഇഡ്ഡലിപ്പാത്രം ഉണ്ടോ എങ്കിൽ ഇതാ നിങ്ങൾക്ക് കിടിലൻ ഇനി നിങ്ങൾ ഷൂവ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നിന്ന് ബേജാറാവണ്ട ആരും ഓക്കെ ഇഡ്ഡലിപ്പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ അടിപൊളി ഷൂവ ഉണ്ടാക്കിയിട്ട് മന്തി റൈസ് ഉണ്ടാക്കിയിട്ട് കഴിക്കുക മന്തി റൈസ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ബ്രൗൺ ആണ് അത് വേണ്ട സാധാരണ നിങ്ങളുള്ള റൈസ് ഉപയോഗിച്ചാൽ മതി അതാണ് ബെറ്റർ സാധാരണ ബസ്മതി റൈസ് ഡബിൾ എക്സ് ലാർജ് ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലോ കുറച്ച് നിങ്ങളുടെ ബസ്മതി റൈസ് ഉപയോഗിച്ചാൽ മതി ഞാൻ ബ്രൗൺ റൈസ് ഉപയോഗിച്ചത് കുറച്ച് ഇതായിട്ടുണ്ട് അത് കുറച്ച് വേവാൻ ഇതാക്കാനുള്ള ബുദ്ധിമുട്ടാണ് ആ റൈസ് വേണ്ട അതുകൊണ്ട് നല്ല ബസ്മതി റൈസ് ഉപയോഗിച്ചിട്ട് ഷുവ നിങ്ങൾ നല്ല അടിപൊളി ഷുവ ഉണ്ടാക്കുക മന്തി ഉണ്ടാക്കുക ആരും ഇനി ഹോട്ടലിലോ എവിടെയും തേടി പോകേണ്ട ആവശ്യമില്ല നമ്മുടെ ഇഡ്ഡലിപ്പാത്രം മതി വളരെ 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 എളുപ്പമാണ് നല്ല അടിപൊളി ടേസ്റ്റും നല്ല റെസിപ്പിയും ഇതാ നിങ്ങൾ കണ്ടോളൂ ഓക്കെ ശരിയായ മന്തി തന്നെ ഒരു എമിലി മന്തി കിട്ടി സംഭവം ഓടിച്ചു രാവിലെ നടത്തെല്ലാം കഴിഞ്ഞു നടന്നു വന്നു ഇന്ന് വെള്ളിയാഴ്ചയല്ലേ അപ്പൊ ഇതിനുള്ള ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് മന്തിയാണ് മന്തി റൈസ് അതിന്റെ ഇന്നലെ ഞാൻ അതിന്റെ മസാലകൾ ആഡ് ആക്കി വെച്ചിട്ടുണ്ട് അത് ഓൾറെഡി ഫ്രിഡ്ജിൽ ഇപ്പം കിടക്കുന്നുണ്ട് അപ്പം മസാല എല്ലാം ഇതാക്കി വെച്ചിട്ട് അപ്പം അതിന്റെ ഇൻഗ്രീഡിയൻസും ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം ഓക്കെ അപ്പൊ അതിന് ഒരു മട്ടൺ ഒരു 2-3 കിലോ മട്ടൺ ഉണ്ട് ഏകദേശം അതിൻ്റെ ഒരു അളവാണ് ഇത് 2-3 കിലോ മട്ടൻ്റെ അളവ് ഒരു സ്പൂൺ മല്ലി ഇത് പാപ്രിക്ക പൊടിയാണ് മുളക് പൊടിയല്ല പാപ്രിക്ക അവിടെ കിട്ടൂലെങ്കിൽ നിങ്ങൾ കാശ്മീർ ചില്ലി ഉപയോഗിക്കാം ക്രഷഡ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല ഇത് ക്രഷഡ് ഇല്ലാത്തത് കൊണ്ട് പൊടി എടുത്താണ് ഓ അതൊരു അര സ്പൂണേ ഉള്ളൂ ഒരു സ്പൂണ് കുരുമുളക് പൊടിയുണ്ട് ഒരു സ്പൂണ് ജീരകപ്പൊടിയുണ്ട് കുറച്ച് മഞ്ഞൾ ഇത് ഒരു ചെറുനാരങ്ങ ഫുള്ളായിട്ട് പിഴിഞ്ഞെടുത്തത് ഒരു 8-10 വെളുത്തുള്ളി ഗാർലിക്ക് കൊറിയൻഡർ പൗഡർ പാപ്രിക്ക പൗഡർ ബ്ലാക്ക് പെപ്പർ കമ്മിങ് പൗഡർ ടെർമറിക് പൗഡർ ലെമൺ ജ്യൂസ് ഒലീവ് ഓയിൽ കുറച്ച് ഒലീവ് ഓയിലും കൂടെ വേണം അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സാക്കി റെഡിയാക്കി എടുത്തിട്ട് വേണം ഇന്ന് മട്ടൺ റെഡിയാക്കി മാരിനേഷൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെയാണ് മന്തി ഉണ്ടാക്കാൻ പോകുന്നത് അപ്പോൾ നമുക്ക് ഇതിൻ്റെ മിക്സിലേക്ക് പോവാം ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇടുക ഒരു കളറിന് വേണ്ടിയിട്ടൊരു സ്പൂണ് കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട് അത് ഓപ്ഷനാണ് വേണമെങ്കിൽ ചുറ്റാൽ മതി പിന്നെ നമ്മുടെ ലെമൺ ജ്യൂസ് ഇതിലേക്ക് ഇടുന്നുണ്ട് പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ബാക്കി ഒരു കപ്പ് 3 ml ഒരു ഇവ വേണ്ടി വരും കേട്ടോ ഒലീവ് ഓയിലാണ് എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിൽ ശരിക്കും കുറച്ച് ഒരു 100 ml പിന്നെ ബാക്കി സോൾട്ട് ഇട്ടിട്ട് മിക്സാക്കാം അപ്പൊ ടേസ്റ്റിനനുസരിച്ചിട്ട് ഉപ്പ് ഇട്ടേ നമ്മൾ ഇതിനെ ശരിക്കും മിക്സാക്കി എടുക്കുക ഇതാണ് അതിന്റെ മാഗ്നേഷൻ കേട്ടോ കണ്ടില്ലേ ഇതുപോലെ നല്ലോണം അതിന്റെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇറക്കിയിട്ട് അതിന്റെ അകത്ത് ഇങ്ങനെ മസാല കയറ്റണം അപ്പോൾ നമ്മുടെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് മട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട് ഇനി ഇതിനെ നമ്മൾ ഇതിനെങ്ങനെ തന്നെ കെട്ടി വെക്കും
അപ്പൊ ഇതിന് നമ്മുടെ ഇപ്പൊ എടുത്തിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും, നാളെ രാവിലെ എടുത്തിട്ട് ബാക്കി ഇതെങ്ങനെ വേവിക്കുന്നതും ഇതെങ്ങനെ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കാമെന്നും നാളെ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ കിടക്കട്ടെ, നാളെ രാവിലെ 9 മണിക്ക് എടുത്തതിന് റെഡിയാക്കും. ഇന്നത്തെ മന്തിയുടെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. ഇങ്ങനെയാണ് സംഭവം. എൻ്റെ അടുത്തൊരു ഞാനൊരു വലിയൊരു പാത്രം ഇതിൻ്റെ അകത്ത് ഞാനൊരു സാധനങ്ങൾ ഉണ്ടാക്കിച്ചു. സ്റ്റീമിങ്ങിൻ്റെ ഉണ്ട്, കാരണം അത് കുറച്ച് ചെറുതായതുകൊണ്ട് ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് ഇഡ്ഡലിപ്പാത്രമുണ്ട്, സ്റ്റീമിങ്ങിൻ്റെ ഒരു അപ്ഡേറ്റ് സപ്പറേറ്റ് ഇട്ടു. പക്ഷെ അത് അത്ര പോരാ, ഞാൻ ഫുൾ ലെഗ് എടുത്തിരിക്കുന്നത് രണ്ടാണ്. അതുകൊണ്ട് കുറച്ച് വലിയൊരു ഇതിൻ്റെ അകത്ത് സാധനം ഉണ്ടാക്കി. അതാണ് ഈ സാധനം. ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടാക്കിച്ചു. ഇങ്ങനെ ഇതിലേക്ക് ഇറക്കി വെക്കും. അതിൻ്റെ താഴെയാണ് വെള്ളം ഉണ്ടാവുക. ഇതിൻ്റെ താഴെ വെള്ളം നിൽക്കേണ്ടത്. അടലേ ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇനി ഇതിനെ ഒരു ചെറിയ തീല്, വളരെ ചെറിയ തീല് വെള്ളം, കാരണം അല്ലെങ്കിൽ വെള്ളം വറ്റിപ്പോകും, ഒരു 4 മണിക്കൂർ വെക്കണം. നിങ്ങളിത് ശരിക്കും വെന്ത് കിട്ടും. എന്നിട്ട് ഇതുപോലെ മൈദ ഇതിൻ്റെ മുകളിൽ വെക്കുക. മൈദ കുഴച്ചിട്ട് ഇങ്ങനെ മുകളിൽ വെക്കണം. ഓക്കെ, കണ്ടില്ലേ മൈദ ഇതേപോലെ. ഓക്കെ, കണ്ടില്ലേ മൈദ ഇതേപോലെ ഇതിൻ്റെ മേലെ വെക്കുക. ഈ പാത്രമാണ് ഇതിൻ്റെ മൂടി ശരിക്കാണ് അമർത്തി വെക്കുക. ഏറെ പുറത്തു പോകാൻ പാടില്ല, വളരെ ചെറിയ ഫ്ലെയിമിലേ വെക്കാൻ പാടുവേ. എല്ലാം ചിലപ്പോൾ വേറെ കയറിയിട്ട് പൊട്ടിത്തെറിച്ചു പോകും. മട്ടൺ റെഡി ആയിട്ടുണ്ട് എന്ന് നോക്കാം. ഇനിയിപ്പോൾ മൈദൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് ഇതിനെ തുറക്കണം. മാഷാല്ലാ മാഷാല്ലാ മാഷാല്ലാ, നോക്കിയാൽ നമ്മുടെ മട്ടൻ്റെ കാലൊക്കെ ഇങ്ങനെ വേറെ വേറെ ആയിട്ട്. ഓ, ഇതാണ് ശരിക്കുള്ള ഷൂവയാണ്, ഇത് ശരിക്കുള്ള ഷൂവ. കണ്ടതാ കാലൊക്കെ വേറെ വേറെ ആയിട്ട് നോക്കിയട്ടെ. ഓ അടിപൊളി. ഇത് നമ്മൾ മട്ടണിന് ഇറങ്ങിയ വെള്ളമാണ്. ഈ വെള്ളമാണ് ഇനി ചോറ് വെക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഇനി റൈസ് ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. മന്തി റൈസ് ഉണ്ടാക്കുന്നതിൽ ഫസ്റ്റില് ഗീ ആണ്, ഇതിൽ ഗീയേ ഉള്ളൂ. 2 സ്പൂൺ ഗീ ഞാൻ ഒരു പിന്നെ ഒരു 6 കപ്പാണ് റൈസ് എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഗീ ഞങ്ങൾ ഉപയോഗിച്ചു. ഇതല്ലേ നമ്മുടെ ഇന്നലെ മട്ടണിലുണ്ടാക്കിയ മസാലയുടെ, ഇന്നലെ മട്ടണിലുണ്ടാക്കിയ മസാലേൻ്റെ പൗഡറാണിത്. ആ മസാലയാണ് ഇത് മട്ടൺ ഇന്നലെ ചെയ്തത്. പിന്നെ ഗ്ലോവ് കുറച്ച്, പിന്നെ കുറച്ച് ഏലക്കായി പൗഡർ, പിന്നെ കുറച്ച് ഏലക്കായും വേണം. ഇതിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ 1 സ്പൂൺ വൈറ്റ് പേപ്പറാണ്, വൈറ്റ് പേപ്പർ ഇതാ, ഇത് വൈറ്റ് പേപ്പറാണ്. ഇതെല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ അരച്ചത്, തക്കാളി അരച്ചത് വേണം കുറച്ച്. ഈ റൈസ് ഉണ്ടാക്കുന്നതാണ്, മന്തി റൈസ് ഉണ്ടാക്കുന്നതാണ്, ടൊമാറ്റോ അരച്ചത്. ഞാനൊരു 2 തക്കാളി എടുത്തിരിക്കുന്നത്. 6 കപ്പ് റൈസിന് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ടൊമാറ്റയും ആ മസാലയും കുരുമുളകും ഏലക്കായും
അപ്പൊ ഇത് അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ മട്ടൻ ആവിയിൽ വേവിച്ചതിന് അതിൻ്റെ മട്ടൻ ഇറങ്ങി എല്ലാ മസാലകളും ഇതിൻ്റെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളമാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ചെയ്യണം കേട്ടോ. ഇതില് നിങ്ങള് മട്ടന്റെ ആ ഇതിൻ്റെ അകത്ത് നിന്ന് വന്ന അതിൽ സോൾട്ട് നോക്കിയിട്ട് സോൾട്ട് ഇട്ട് കൊടുക്കണം ആവശ്യത്തിനായിട്ട്. ഇതിന്റെ ഡ്രൈ ലെമൺ ഉണ്ട്, ഉണങ്ങിയ ലെമൺ ഒരെണ്ണം, അല്ലെങ്കിൽ നിങ്ങൾ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒഴിച്ചോളൂ. അപ്പൊ നമ്മള് വെള്ളം തിളച്ചു കഴിഞ്ഞാൽ അതിലേക്ക് ഇടുന്ന ഇത് മന്തി റൈസ് ആണ്, സാധാരണ ബസ്മതി റൈസ് മതി. അപ്പൊ ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ മൂടി വെക്കാം, അപ്പോഴേക്ക് റൈസ് റെഡി ആയിക്കോളൂ. ഇതാണ് ഇന്നത്തെ മന്തി സ്പെഷ്യൽ. ആദ്യത്തെ ഒരു അനുഭവം ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇന്നത്തെ എന്റെ മന്തി കഴിക്കാനുള്ള ഗസ്റ്റ് എന്റെ അനിയനാണ്. മട്ടൻ കണ്ടതാ, ഇങ്ങനെ എല്ലിന്റെ മോളിൽ ഇതാ വേറെ ആയില്ല, ഇതാണ് സ്ഥിതി. ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പൊ ഇനി എടാ ഇതിന്റെ അഭിപ്രായം നീ തന്നെ പറയാ കഴിച്ചിട്ട്. ഒരു ശരിയായ മന്തി തന്നെ, ഒരു എമിനി മന്തിന്റെ ടേസ്റ്റ്. സംഭവം പൊളിച്ചത് എങ്ങനെയുണ്ട്? ഓ അല്ലേ, ഒരു എമിനി മന്തി ചട്നിയാണ്, ചട്നി ആ സൂപ്പർ ചട്നി. ഞാൻ കഴിച്ചിട്ടില്ല. സെയിം എമിനി മന്തി ചട്നി ടേസ്റ്റിയാവും.